Krishna Krishna Hare Hare Ram Ram Hare Krishna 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 Hare Ram Ram Hare Krishna Hare Krishna Krishna Hare Krishna Ram Hare Ram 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 Hare Hare Krishna Hare Ram Hare Ram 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 Hare Hare Krishna Ram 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 Hare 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 Ram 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 Hare Krishna Hare Ram Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram Hare Ram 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 Hare Hare Krishna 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 Hare Krishna Hare Ram Hare Ram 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 Hare Hare Krishna Hare Krishna Hare Ram Hare Ram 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 Hare Hare Krishna Hare Krishna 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 Hare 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 Ram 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 Hare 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 Krishna Hare Ram Hare Ram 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 Hare Hare Krishna Hare Krishna Ram Hare Ram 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 Hare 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 Krishna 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 Hare Ram Hare Ram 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 Hare Ram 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 Hare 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 Krishna Ram Hare Ram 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 Hare Hare Krishna Hare Krishna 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 Hare Hare Ram Ram Hare Hare Ram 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 Hare Ram Hare ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹുരസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ കുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. Hare Krishna Pranama Mataji. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം 8 ശ്ലോകം നമ്മൾ എടുക്കേണ്ടത് 30ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾ എടുക്കണം. അപ്പൊ ഇന്നലെ നമ്മൾ ഏതൊക്കെയാ കണ്ടത്? 27, 28, 29, 27 ആണല്ലേ നമ്മൾ ഇന്നലെ നോക്കിയത്. ഹരേ കൃഷ്ണ 27, 28, 29 ഇന്നലെ നോക്കി. ഇനി 30 തൊട്ട് തുടങ്ങണം. നോക്കണം. 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ദരിദ്രരായവരുടെ സമ്പത്താണ് ആര്? ഭഗവാൻ എന്നല്ലേ. സാമ്പത്തികമായിട്ട് ദരിദ്രരായവരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാനെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാൻ ആ ഗുണങ്ങൾക്ക് അതീതനാണെന്ന് എന്ത് പറഞ്ഞു? 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. പിന്നെ 28ാമത്തെ ശ്ലോകത്തില് കുന്തിദേവി പറയാണ് അങ്ങനെ അല്ലെ. പിന്നെ 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അങ്ങ് ശാശ്വതകാലവും പരമനിയതാവും അത്യന്തമില്ലാത്തവനും സർവ്വവ്യാപിയുമാണെന്ന് പറയുന്നു. പിന്നെ എല്ലാവർക്കും ഒരുപോലെ കാരുണ്യം ചെയ്യുന്നവനാണ് ഭഗവാൻ. പക്ഷെ ജീവാത്മാക്കൾ എന്താണ് ചിന്തിക്കുന്നത്? ജീവാത്മാക്കൾ തമ്മിൽ കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ സാമൂഹ്യ സ്ഥിതിയില് അവർ തമ്മിൽ കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭഗവാൻ സർവ്വവ്യാപിയാണ് എന്ന് ആര് മനസ്സിലാക്കാണ്? കുന്തി ദേവി മനസ്സിലാക്കുന്നതായിട്ട് പറയുന്നതാണ് അല്ലെ 28-ല്. അതെ. പിന്നെ 29ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആർക്കും അതീന്ദ്രിയ ലീലകളെ കുറിച്ചൊന്നും ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. വഴി തെറ്റിക്കുന്ന അങ്ങേക്ക് സവിശേഷ പ്രീതി ഉളവാക്കുന്ന യാതൊരു വസ്തുവുമില്ലെന്നും മാത്രമല്ല അങ്ങേക്ക് അസൂയ ഉളവാക്കുന്ന യാതൊരു പൊരുളുമില്ല. സാധാരണ ജനങ്ങൾ എന്ത് വിചാരിക്കാണ്? ഭഗവാൻ ഭയങ്കര പക്ഷപാതക്കാരനാണെന്ന് സങ്കല്പിക്കുന്നു. പക്ഷെ ശരിക്കും ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരോടും ഒരുപോലെ തന്നെയാണെന്ന് പറയാണ് അല്ലെ. ഭഗവാന്റെ ലീലകളെ കുറിച്ചൊന്നും ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെയാണ് 29ാമത്തെ ശ്ലോകത്തില്
പറയുന്നത്. പിന്നെ അത് പറഞ്ഞൊരു ഉദാഹരണം പറഞ്ഞത് സൂര്യന്റെ രശ്മി പ്രകാരമാണ് സൂര്യരശ്മി വരുന്നത് അല്ലെ. അപ്പൊ അത് എല്ലാറ്റിനും ഒരേപോലെ സ്വാധീനിക്കാനായിട്ട് കിട്ടുന്നുണ്ടാവില്ല. അതിപ്പോ നമ്മൾ ഉദാഹരണം കണ്ടത് ഒരു അന്ധൻ. ആ അന്ധന് സൂര്യരശ്മി കിട്ടുന്ന എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ എന്താണ്, ആ അന്ധന് അപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ എല്ലാവർക്കും ഒരേപോലെയാണ് ഭഗവാന്റെ ആ കാരുണ്യം ചൊരിയുന്നത്. പക്ഷെ നമ്മുടെ യോഗ്യത അനുസരിച്ച്, നമ്മുടെ ആഗ്രഹം അനുസരിച്ചാണ് നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് 29ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇനി 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മ കർമ്മച്ച വിശ്വാത്മൻ ജസ്യ തദത്യന്ത വിഡംബനം. ജന്മകർമ്മച്ച വിശ്വാത്മൻ ജസ്യ കർത്തൂരാത്മനഃ തിര്യങ്കാൻ ഋഷിഷു യാതസു തദത് അത്യന്ത വിഡംബനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജന്മം, കർമ്മം, വിശ്വാത്മൻ അല്ലയോ വിശ്വപ്രപഞ്ചത്തിന്റെ ആത്മാവേ, അജസ്യ ജനനരഹിതനായവന്റെ, അകർത്തു നിഷ്ക്രിയന്റെ, ആത്മനഃ ജീവശക്തിയുടെ, മൃഗം നരൻ, ഋഷിഷു ഋഷിമാരിൽ, യാതസു ജലത്തിൽ, തത് അത്, അത്യന്തം വിഡംബനം വിഭ്രമിക്കുന്ന. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ വിശ്വാത്മൻ, നിഷ്ക്രിയനായിട്ടും അങ്ങ് കർമ്മം ചെയ്യുന്നു. ജീവധാരമായ ശക്തിയും അജനുമാണെങ്കിലും അങ്ങ് ജന്മമെടുക്കുന്നു. ഇവയെല്ലാം തീർച്ചയായും ആശ്ചര്യകരം തന്നെ. മൃഗങ്ങൾ, മനുഷ്യർ, ഋഷികൾ, ജലജീവികൾ എന്നിവർക്കെല്ലാം ഇടയിൽ അങ്ങ് സ്വയം അവതരിക്കുന്നു. ഇത് അത്യന്തം വിഭ്രമജനകമാണ്. ഇപ്പൊ കുന്തിദേവി പറയാണ് അല്ലെ, അല്ലയോ വിശ്വാത്മൻ. കാരണം ആ വിശ്വത്തിന്റെ, നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ആത്മാവ് ആരാണ്? ഭഗവാനാണ് അല്ലെ. ആ വിശ്വാത്മനായിട്ടുള്ള, നിഷ്ക്രിയനായിട്ടുള്ള അങ്ങ് കർമ്മം ചെയ്യുന്നു. ജീവധാരമായ ശക്തിയും പിന്നെ അജനുമാണെങ്കിലും അങ്ങ് ജന്മമെടുക്കുന്നു. പിന്നെന്താണ്, എല്ലാവർക്കിടയിലും, ഇപ്പൊ മനുഷ്യർക്കിടയിലും എല്ലാവർക്കിടയിലും അങ്ങ് സ്വയം അവതരിക്കുന്നു. ഇത് അത്യന്തം വിഭ്രമജനകമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് കുന്തിദേവി പറയുന്നത്. ഭാവാർത്ഥം. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ അമ്പരപ്പിക്കുന്നവ മാത്രമല്ല, പ്രത്യക്ഷത്തിൽ പരസ്പര വിരുദ്ധമായി തോന്നുന്നവയുമാകുന്നു. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ അവയെല്ലാം തന്നെ മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർന്യായമാകുന്നു. സകല അസ്തിത്വത്തിന്റെയും സർവവ്യാപിയായ പരമാത്മാവ് ഭഗവാനാകുന്നു. എങ്കിൽ തന്നെയും മൃഗങ്ങളിൽ വരാഹമായും, മനുഷ്യരിൽ രാമൻ കൃഷ്ണൻ തുടങ്ങിയവരായും, ഋഷിരൂപത്തിൽ നാരായണനായും, ജലജീവികളിൽ മത്സ്യമായും ഒക്കെ ഭഗവാൻ അവതാരമെടുക്കുന്നു. എന്നിട്ടും അദ്ദേഹം അജനും യാതൊന്നും പ്രവർത്തിക്കാനില്ലാത്തവനുമായി വിശേഷിപ്പിക്കപ്പെടുന്നു. പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടില്ലെന്ന് ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാന് സമാനരായോ അതീതരായോ ആരും തന്നെയില്ല. അദ്ദേഹത്തിന് അനേക വിധങ്ങളായ ശക്തികളുണ്ടെന്ന് മാത്രമല്ല, പ്രവർത്തമായ ജ്ഞാനം, ശക്തി, കർമ്മം എന്നിവയിൽ സർവ്വതും അദ്ദേഹത്താൽ പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നു. ഇപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകള് അമ്പരപ്പിക്കുന്നത് മാത്രമല്ല, പ്രത്യക്ഷത്തിൽ നമുക്ക് പരസ്പര വിരുദ്ധമായിട്ട് തോന്നുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് പറയാല്ലേ, നമ്മൾ ഈശോപനിഷത്തിൽ പഠിക്കുന്ന ഒരു മന്ത്രത്തിൽ അല്ലെ, ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, സമീപസ്ഥനാണെങ്കിലും വിദൂരസ്ഥനാണ് അല്ലെ, എല്ലാത്തിന്റെയും പുറത്തും സ്ഥിതി ചെയ്യുന്നു.
എന്താണ് പറഞ്ഞത്? അത് വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ സാധാരണ മനുഷ്യർ നടക്കുന്ന ഒരു വ്യക്തിയെ നടക്കുന്നില്ല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും എങ്ങനെയാണ്? പരസ്പര വിരുദ്ധമായിട്ട് തോന്നുന്നതായിരിക്കും. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ അവയെല്ലാം തന്നെ മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിയെ ദുർജ്ഞയമാകുന്നതാണ്. സകല അസ്തിത്വത്തിന്റെയും സർവവ്യാപിയായ പരമാത്മാവ് ഭഗവാനാകുന്നു. എങ്കിൽ തന്നെയും മൃഗങ്ങളിൽ വരാഹമായിട്ടും മനുഷ്യരിൽ രാമൻ, കൃഷ്ണൻ തുടങ്ങിയവരായിട്ടും ഋഷിരൂപത്തിൽ നാരായണനായും ജലജീവികളിൽ മത്സ്യവുമായും ഒക്കെ ഭഗവാന്റെ അവതാരം നമ്മൾ പറഞ്ഞതാണ് അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ അവതാരങ്ങള് മനുഷ്യരിലായിട്ടും മൃഗങ്ങളിലായിട്ടും എല്ലാത്തിലും. മനുഷ്യനും നരസിംഹമായിട്ട് വരുന്നത് മൃഗവുമല്ല മനുഷ്യനല്ലാത്ത രീതിയിലാണ് ഭഗവാന്റെ അവതാരം വന്നിരിക്കുന്നത് അല്ലെ. എന്നിട്ടും അദ്ദേഹം അജനും യാതൊന്നും പ്രവർത്തിക്കാനില്ലാത്തവനുമായി വിശേഷിപ്പിക്കപ്പെടുന്നു. പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടില്ലെന്ന് ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ പരബ്രഹ്മത്തിന്, ഭഗവാന് ഒന്നും പ്രവർത്തിക്കേണ്ടതായിട്ടില്ല എന്ന് ശ്രുതി മന്ത്രത്തിൽ പറയുന്നത്. ഭഗവാന് സമാനരായോ അതീതരായോ ആരും തന്നെ ഇല്ല. അപ്പൊ ഭഗവാന് തുല്യരായിട്ടോ ഭഗവാന് അതീതരായിട്ടോ ആരും തന്നെ ഇല്ല. അദ്ദേഹത്തിന് അനേകവിധ ശക്തികൾ ഉണ്ടെന്ന് മാത്രമല്ല, സ്വതപ്രവർത്തമായ ജ്ഞാനം, ശക്തി, കർമ്മം എന്നിവയാൽ സർവ്വതും അദ്ദേഹത്താൽ പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന് ശക്തികളുണ്ടെന്ന് മാത്രമല്ല, വിധ സ്വതപ്രവർത്തമായിട്ടുള്ള ശക്തി, ജ്ഞാനം, കർമ്മം എന്നിവയിൽ കൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ട് അദ്ദേഹത്താൽ എല്ലാം സർവ്വതും പൂർണ്ണമായി നിർവഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പ്രസ്താവനകളെല്ലാം തന്നെ ഭഗവത് ലീലകളും രൂപങ്ങളും ചേഷ്ടിതങ്ങളും നമ്മുടെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞയങ്ങളാണെന്ന് യാതൊരു സന്ദേഹത്തിനും ഇട നൽകാതെ തന്നെ തെളിയിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ അവതാരങ്ങളായാലും ലീലകളായാലും രൂപങ്ങളായാലും ചേഷ്ടികള് പ്രവർത്തികളായാലും എല്ലാം എങ്ങനെയാണ്? നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ളതാണ്, നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്, ദുർജ്ഞേയമാണ്. അത് നമ്മൾ അചിന്യമാണെന്ന് പറയാം. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതും ആകുന്നു. ഇട നൽകാതെ തെളിയിക്കുന്നു. ഭഗവാൻ ഭാവനാതീതമായ ശക്തിമാനാകയാൽ അദ്ദേഹത്തിന് സർവ്വതും സാധ്യമാണ്. അതിനാൽ ആർക്കും അദ്ദേഹത്തെ കൃത്യമായി നിരൂപിക്കാൻ സാധ്യമല്ല. അപ്പൊ നമ്മുടെ ഭാവനയ്ക്ക് അതീതനാണ് ഭഗവാൻ. നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ അറിയാനോ നിരൂപിക്കാനോ ഒന്നും സാധ്യമല്ല ആർക്കും. ഓരോ പ്രവൃത്തിയും സാമാന്യ വ്യക്തിക്ക് വിഭ്രമം ഉളവാക്കുന്നവയാണ്. വേദവിജ്ഞാനത്താൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നാൽ ശുദ്ധഭക്തന്മാരാൽ അദ്ദേഹത്തെ അനായാസേന മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭക്തർ ഭഗവാനുമായി ദൃഢബന്ധമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകയാൽ മൃഗങ്ങൾക്ക് മധ്യേ ഭഗവാൻ അവതരിച്ചാലും അദ്ദേഹം ഒരു മൃഗമോ നരനോ ഋഷിയോ മത്സ്യമോ അല്ലെന്ന് ഭക്തർ അറിയുന്നു. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം ശാശ്വതമായി പരമപുരുഷനായ ഭഗവാനാണ്. ഇപ്പോ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. പക്ഷെ എന്താണ്? ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ശുദ്ധ ഭക്തന്മാർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഭക്തന്മാര് ഭഗവാനുമായിട്ട് ദൃഢതമമായി ബന്ധപ്പെട്ടിരിക്കുന്നവരാണ് ഭക്തന്മാര്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മൃഗങ്ങൾക്ക് മധ്യ ഭഗവാൻ അവതരിച്ചാലും, അല്ലെങ്കിൽ ഒരു മൃഗമായിട്ടോ മനുഷ്യനായിട്ടോ ഋഷിയായിട്ടോ മത്സ്യമായിട്ടോ എങ്ങനെ ഭഗവാൻ അവതരിച്ചാലും അത് എന്താണ്? ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഏതൊരു പരിതസ്ഥിതിയിലും അദ്ദേഹം ശാശ്വതമായിട്ട് പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 31. ഗോപ്യാ തദേ ത്വയി കൃതാഗസിതാമതാവാത് യാത്തെ ദശാശ്രുകലിലാഞ്ചന സംപ്രമാഷം വക്ത്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സമാം വിമോഹായതി ഭീരാഭിയദ്ഭിപേതി. ഗോപ്യാ തദേ ത്വയി കൃതാഗസിതാമതാവാത് യാത്തെ ദശാശ്രുകലിലാഞ്ചന സംഭ്രമാക്ഷം വക്തം നിനീയ ഭയഭാവനയ സ്ഥിതസ്യ സാമാം വിമോഹയതി ഭീരാഭിയദ്ഭിപേതി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. പത്തിയൊന്നല്ലേ? ഹരേ കൃഷ്ണ. ഗോപി ഗോപസ്ത്രീ യശോദ ആദത്തെ എടുത്തു ത്വയി അങ്ങയുടെ കൃതാകസി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതായത് വെണ്ണക്കുടം പൊട്ടിച്ചുകൊണ്ട് ദാമ കയർ താവാത് ആ സമയം യാ ഏതിനാൽ തേ അങ്ങയുടെ ദശ അവസ്ഥ അശ്രുകലില അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ അഞ്ജന കൺമഷി സംഭ്രമ സംക്ഷോഭിച്ച അക്ഷം നേത്രങ്ങൾ വക്ത്രം വദനം നിനീയ താഴേക്ക് ഭയഭാവനയ ഭയവിചാരത്താൽ സ്ഥിതിയെ സംബന്ധിച്ച് സാ ആ മാം എന്നെ വിമോഹയതി അന്താളിപ്പിക്കുന്നു. പി അപി ഭയത്തിന്റെ മൂർത്തിമത് ഭാവം പോലും യത് ആരെ പിപേതി ഭയപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങ് ഒരിക്കൽ വികൃതി കാട്ടിയപ്പോൾ യശോദ മാതാവ് അങ്ങയെ ബന്ധിക്കാനായി കയറെടുത്തു. അപ്പോൾ അങ്ങയുടെ പരിഭ്രാന്തമായ നയനങ്ങൾ അശ്രുക്കളാൽ നിറയുകയും ആ കണ്ണുനീരാൽ അങ്ങയുടെ നയനങ്ങളിലെ കൺമഷി കലങ്ങുകയും ചെയ്തു. ഭയത്തിന്റെ ആൾരൂപം പോലും അങ്ങയെ ഭയപ്പെടുന്നുവെങ്കിലും അങ്ങ് ഭീതി പൂണ്ടവനായി കാണപ്പെട്ടു. ഈ കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നു. ഇപ്പോ കുന്തിദേവി പറയുകയാണ് അല്ലെ, അങ്ങ് ഒരിക്കൽ വികൃതി കാട്ടിയപ്പോ, ദാമോദര ഭഗവാന്റെ കുറിച്ച് പറയുന്നത്, വികൃതി കാട്ടിയപ്പോ യശോദ മാതാവ് അങ്ങയെ ബന്ധിക്കാനായിട്ട് കയറെടുത്തു. അപ്പോൾ പരിഭ്രാന്തനായിട്ടുള്ള നയനങ്ങൾ അശ്രുക്കളാൽ നിറയുകയും പേടിച്ചിട്ട് കണ്ണുനീര് വന്നിട്ട് ആ കണ്ണുനീരില് നയനങ്ങളിലെ കൺമഷി കലങ്ങുകയും ചെയ്തു. ആ ഭയത്തിന്റെ ആൾരൂപം പോലും അങ്ങയെ ഭയപ്പെടുന്നുവെങ്കിലും അങ്ങ് ഭീതി പൂണ്ടവനായിട്ട് കാണപ്പെട്ടു. ഈ കാഴ്ച അതിശയിപ്പിക്കുന്നതായിട്ടാണ് കുന്തി മഹാറാണി പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമപുരുഷനായ ഭഗവാന്റെ ലീലകളാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഭ്രമത്തിന്റെ മറ്റൊരു വ്യാഖ്യാനം ഇവിടെ നൽകിയിരിക്കുന്നു. എല്ലാ പരിതസ്ഥിതിയിലും പരമപുരുഷനായ ഭഗവാൻ പരമോന്നതനാകുന്നു എന്നത് നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. ഭഗവാൻ പരമോന്നതനാണെന്നും അതേസമയം തന്റെ ശുദ്ധഭക്തന്മാരുടെ സമക്ഷത്തിൽ ഒരു കളിപ്പാവയാണെന്നതിനും ഒരു സവിശേഷ ദൃഷ്ടാന്തം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പരമദിവ്യാത്മ പുരുഷനാണ് അല്ലെ. ആ ഭഗവാന്റെ ലീലകളെല്ലാം തന്നെ നമ്മളെ വിഭ്രമിക്കുന്നതാണ്, അമ്പരപ്പിക്കുന്നതാണ്. ഏത് പരിതസ്ഥിതിയിലായാലും ഭഗവാൻ എങ്ങനെയാണ്? പരമോന്നതൻ തന്നെയാണ്. അത് നമുക്ക് അറിയാവുന്നതാണ്. പരമോന്നതനായിട്ടുള്ള ഭഗവാൻ ഒരേ സമയം എന്താ ചെയ്യണത്? ശുദ്ധഭക്തന്മാരുടെ സമക്ഷത്തിലെ ഒരു കളിപ്പാവയാണെന്നതും ഒരു ദൃഷ്ടാന്തമാണ്. അപ്പൊ അവരുടെ ആഗ്രഹത്തിനാണ് ഭഗവാൻ എപ്പോഴും നിലകൊള്ളുന്നത്. ഭഗവാന്റെ ശുദ്ധഭക്തർ കലർപ്പറ്റ പ്രേമത്താൽ മാത്രമാണ് ഭഗവാന് സേവനം അർപ്പിക്കുന്നത്. അത്തരം ഭക്തിയുടെ സേവനം നിർവഹിക്കുമ്പോൾ ശുദ്ധഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവിയെ വിസ്മരിക്കുന്നു. ഇപ്പോ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു അല്ലെ, ഭഗവാന്റെ ഭക്തന്മാര്, ശുദ്ധഭക്തന്മാര് ഭഗവാന് സേവനം അർപ്പിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന് സേവനം അർപ്പിക്കുന്നത് അത്യന്തം പ്രേമത്താലാണ് ശുദ്ധഭക്തന്മാര് സേവനം അർപ്പിക്കുന്നത്. അപ്പോ അങ്ങനെ ഭഗവാൻ ആ ഭക്തിയുടെ സേവനം നിർവഹിക്കുന്ന സമയത്ത് ആ ശുദ്ധഭക്തൻ ഭഗവാന്റെ പദവിയെ വിസ്മരിച്ചു പോകുക. അതാണ് ഇവിടെ യശോദാമയ്ക്കും സംഭവിക്കുന്നത്. ബഹുമാന ആദരങ്ങളോടെ അല്ലാതെ പരിശുദ്ധ സ്നേഹത്താൽ നൈസർഗികമായി സേവനം അനുഷ്ഠിക്കപ്പെടുമ്പോൾ ഭഗവാനും ഭക്തരുടെ ആ പ്രേമയുത സേവനത്തെ കൂടുതൽ ആസ്വദിച്ച് സ്വീകരിക്കുന്നു. അപ്പോ ആ പരിശുദ്ധ സ്നേഹത്താൽ നൈസർഗികമായിട്ട് ബഹുമാന ആദരങ്ങളോടെ അല്ലാതെ
അല്ലാതെ ആ സ്വാഭാവികമായിട്ട് ആ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാനും അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണയായി ഭക്തർ ആദര മനോഭാവത്തോടെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. എന്നാൽ എപ്പോഴൊരു ഭക്തൻ ശുദ്ധമായ പ്രേമവാത്സല്യങ്ങൾ നിമിത്തം ഭഗവാനെ തന്നേക്കാൾ മുഖ്യത്വം കുറഞ്ഞവനായി കണക്കാക്കുന്നുവോ അപ്പോൾ അദ്ദേഹം അതിയായി സംപ്രീതനാകുന്നു. അപ്പൊ സാധാരണ ഭക്തന്മാര് ഭഗവാനെ അങ്ങനെയാണ് ആരാധിക്കുന്നത്, ആദര മനോഭാവത്തോടെയാണ്. പക്ഷെ എപ്പോഴാണ് ഒരു ഭക്തൻ ആ ശുദ്ധമായ പ്രേമം കൊണ്ട് ഭഗവാൻ തന്നേക്കാൾ മുഖ്യത്വം കുറഞ്ഞവനായിട്ട് കാണുന്നത്, അപ്പൊ ഭഗവാൻ അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാവനയിലാണ് ഗോലോക വൃന്ദാവനമാകുന്ന യഥാർത്ഥ ഭഗവത്ധാമത്തിൽ ലീലകൾ അരങ്ങേറുന്നത്. അപ്പൊ ഈ ഒരു ഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നത് വൃന്ദാവനത്തിലാണ് അല്ലെ. വൃന്ദാവനത്തിൽ ഭഗവാന്റെ കൂട്ടുകാര് എങ്ങനെ ഭഗവാനെ കളിയാക്കുന്നു, ഭഗവാന് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നു, ഭഗവാനെ ചീത്ത പറയുന്നു, തല്ലുപിടിക്കുന്നു, അങ്ങനെ കുറെ ലീലകളുണ്ട്. അപ്പൊ അവർക്കൊന്നും എന്തില്ല, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള ഒരു ഭാവത്തിലല്ല, അവരുടെ പോലെ തന്നെ അവരുടെ ഒരു കളിക്കൂട്ടുകാരനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അതേപോലെ തന്നെ ഗോപികമാർ എല്ലാവരും എങ്ങനെയാണ് ഭഗവാൻ അവിടെ ആ രീതിയിൽ, യശോദാമ്മ പറയുന്നത് അതാണ് അല്ലെ, ലീലകളെല്ലാം അരങ്ങേറുന്നത് വൃന്ദാവനത്തിലെ ലീലകളെല്ലാം അത്തരത്തിലുള്ളതാണ്. കൃഷ്ണന്റെ മിത്രങ്ങൾ അവരിൽ ഒരുവനായി അദ്ദേഹത്തെ കരുതുന്നു. ആദരവർപ്പിക്കേണ്ട പ്രധാന വ്യക്തിയായി അവർ ഭഗവാനെ കരുതുന്നില്ല. ഭഗവാന്റെ മാതാപിതാക്കൾ അവരെല്ലാം ശുദ്ധ ഭക്തന്മാരാണ്, അദ്ദേഹത്തെ ശിശുവായി മാത്രം കരുതുന്നു. മാതാപിതാക്കളുടെ ശാസനകളെ വേദമന്ത്രങ്ങളെക്കാൾ അതിരേകമായി സന്തുഷ്ടിയോടെ ഭഗവാൻ സ്വീകരിക്കുന്നു. അപ്പോ മാതാപിതാക്കളുടെ ശാസനകള് അത് വേദമന്ത്രത്തിൽ പ്രാർത്ഥനയെക്കാളും അതിരേകമായിട്ടുള്ള സന്തുഷ്ടിയോടെയാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നത്. അതേപോലെ തന്റെ കാമുകിമാരുടെ പരുഷവചനങ്ങളെയും വേദസ്തുതികളെക്കാൾ ആസ്വാദികരമായി അദ്ദേഹം സ്വീകരിക്കുന്നു. അതേപോലെ തന്നെ കാമുകിമാരുടെ പരുഷവചനങ്ങള്, അവര് പറയുന്ന പരുഷവചനങ്ങളും വേദസ്തുതികളെക്കാളും ആസ്വാദികരമായിട്ടാണ് ഭഗവാൻ അതിനെ സ്വീകരിക്കുന്നത്. സാമാന്യ ജനങ്ങളെ ആകർഷിക്കാനായി ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവാന്റെ അതീന്ദ്രിയ രാജ്യത്തെ നിത്യലീലകളെ അവതരിപ്പിക്കാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വളർത്തമ്മയായ യശോദാമാതാവിന്റെ സമക്ഷം പൂർണ്ണമായ അധീനതയെ അനുപമമായ രീതിയിൽ പ്രകടമാക്കി. ഇവിടെ സാധാരണ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ അവതരിച്ചു. അപ്പൊ ഭഗവാന്റെ നിത്യലീലകൾ അവതരിച്ചപ്പോ ഭൗതിക ലോകത്തില് ഭഗവാന്റെ വളർത്തമ്മയായിട്ടുള്ളത് ആരാണ്? യശോദാ മാതാവായിരുന്നു അല്ലെ. അവരുടെ പക്ഷം ഭഗവാൻ എങ്ങനെയാണ് പൂർണ്ണമായ അധീനതയെ അനുപമമായ രീതിയിൽ പ്രകടമാക്കി. അതായത് ഭഗവാൻ അദ്ദേഹത്തിന്റെ സഹജമായ കുസൃതികളാൽ യശോദാ മാതാവ് കലങ്ങളിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണക്കലം പൊട്ടിച്ച് പാഴാക്കുകയും അദ്ദേഹത്തിന്റെ മിത്രങ്ങൾക്കും കളിക്കൂട്ടുകാർക്കും വിതരണം ചെയ്യുകയും പതിവാക്കിയിരുന്നു. വൃന്ദാവനത്തിലെ വിശ്രുതരായ വാനരന്മാരും ഭഗവാന്റെ ഈ ദയാവായ്പിന്റെ ആനുകൂല്യം വേണ്ടുവോളം അനുഭവിക്കുന്നതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ദർശിച്ച യശോദമാതാവ് ശുദ്ധ പ്രേമത്താൽ തന്റെ അതീന്ദ്രിയ ശിശുവിനെ ശിക്ഷിക്കുന്നതിനായി അഭിനയിക്കാൻ ആഗ്രഹിച്ചു. യശോദമാതാവ് ഒരു പാശമെടുത്ത് സാധാരണ എല്ലാ വീടുകളിലും ചെയ്യുന്നത് പോലെ ഭഗവാനെ കെട്ടിയിടുമെന്ന് ഭയപ്പെടുത്തി. യശോദമാതാവിന്റെ കയ്യിലെ കയർ ദർശിച്ച ഭഗവാൻ ഒരു ശിശുവിനെ പോലെ തന്റെ ശിരസ് കുനിച്ച് കരയാൻ തുടങ്ങുകയും അശ്രുക്കൾ അദ്ദേഹത്തിന്റെ കപോലങ്ങളിൽ കവിഞ്ഞൊഴുകുകയും അദ്ദേഹത്തിന്റെ മനോഹര നേത്രങ്ങളിലെ കൺമഷി പടരുകയും ചെയ്തു. ഭഗവാന്റെ പരമോന്നത പദവിയെക്കുറിച്ച് ബോധ്യമുള്ളതിനാൽ കുന്തിദേവി ഭഗവാന്റെ ഈ ചിത്രത്തെ ആരാധിക്കുന്നു. ഇവിടെ യശോദ മാതാവ് ഭഗവാന് സാധാരണ എല്ലാ അമ്മമാരും ചെയ്യുന്ന പോലെ തന്നെ വികൃതി കാണിച്ചപ്പോ ഭഗവാനെ പിടിച്ച് കെട്ടിയിടാണ് അല്ലെ, പാശം കൊണ്ട് കയറ് കൊണ്ട് യശോദ മാതാവ് ഭഗവാനെ കയറുകൊണ്ട് കെട്ടിയിടാണ്. മാതാവ് ഒരു കയറെടുത്ത് കെട്ടാനായിട്ട് പോയപ്പോ ആ മാതാവിന്റെ കയ്യിലുള്ള കയറ് കണ്ടപ്പോ സാധാരണ ശിശുക്കൾ കരയുന്ന പോലെ ശിരസ് കുനിച്ചു നിന്ന് കരയാൻ തുടങ്ങി. ഭഗവാൻ കരയാൻ തുടങ്ങിയപ്പോ ഭഗവാന്റെ ആ കൺമഷിയൊക്കെ പടർന്ന് ആകെ കവിളിലൂടെ അത് കവിഞ്ഞൊഴുകാൻ തുടങ്ങി. ഈ ഭഗവാന്റെ ഈ പരമോന്നത പദവിയെ കുറിച്ച് ആർക്ക് അറിയുന്നുണ്ട്? കുന്തിദേവിക്ക് അറിയാം. അപ്പൊ കുന്തിദേവി ഈ ചിത്രത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കുന്തിദേവി ഇത് ഈ ചിത്രത്തെ കുറിച്ച്, അതായത് ഈ ഒരു സംഭവത്തെ കുറിച്ച് ആരാധിക്കുന്നതാണ്. കാരണം ഭയസ്വരൂപം പോലും പലപ്പോഴും ഭഗവാനെ ഭയപ്പെടുത്തുന്നു എന്നിരിക്കെ സാമാന്യ രീതിയിൽ ഭഗവാനെ ശിക്ഷിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ മാതാവിനെ ഭഗവാൻ ഭയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ഒരു ലീലയാണിത് അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയം പോലും ഭഗവാനെ കാണുമ്പോൾ മാറി നിൽക്കുന്നതാണ്. ഭയം ഒന്നും അനുഭവപ്പെടുന്നില്ല ഭഗവാന്റെ ഭക്തന്മാർക്ക്. അങ്ങനെയുള്ള ഭഗവാൻ
എന്താണ് പറയുക, യശോദാ മാതാവിനെ ഭഗവാൻ ഭയപ്പെടുന്നതായിട്ട് ഭഗവാൻ അവിടെ ലീലയിൽ കാണിക്കുകയാണ് ചെയ്യുന്നത്. കുന്തി ദേവി ഭഗവാന്റെ ഉദാത്ത പദവിയെ കുറിച്ച് ബോധവതിയായിരുന്നു. അതേസമയം യശോദ മാതാവ് അങ്ങനെയല്ലായിരുന്നു. ആകയാൽ യശോദ മാതാവിന്റെ പദവി കുന്തി ദേവിയുടേതിനേക്കാൾ ശ്രേഷ്ഠമായിരുന്നു. അപ്പൊ കുന്തി ദേവി ഭഗവാന്റെ ഈ പദവിയെ കുറിച്ച് കുന്തി ദേവിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഉത്തമ ബോധ്യം ആർക്കുണ്ട്? കുന്തി മാതാവിനുണ്ട്. പക്ഷെ യശോദ മാതാവിന് പദവി കുന്തി ദേവിയുടേതിനേക്കാൾ ശ്രേഷ്ഠമാകുന്നു. കാരണം യശോദ മാതാവിനെ ഭഗവാനെ തന്റെ ശിശുവായി ലഭിച്ചു. യശോദ മാതാവ് അങ്ങനെയല്ല. കാരണം യശോദ മാതാവിന് എന്തറിയുന്നില്ല, ഭഗവാൻ ആരാണെന്നുള്ളതും അറിയുന്നില്ല. ആകയാൽ യശോദ മാതാവിന്റെ പദവി കുന്തി ദേവിയുടേതിനേക്കാൾ ശ്രേഷ്ഠമാകുന്നു. യശോദ മാതാവിന് ഭഗവാനെ തന്റെ ശിശുവായി ലഭിച്ചു. അതേസമയം തന്റെ ശിശു സ്വയം ഭഗവാനാണെന്ന വസ്തുതയെ അദ്ദേഹം യശോദ മാതാവിനെ പൂർണ്ണമായും വിസ്മരിപ്പിച്ചു. ഭഗവാന്റെ ഉദാത്ത പദവിയെ കുറിച്ച് യശോദ മാതാവ് ബോധവതിയായിരുന്നുവെങ്കിൽ ഭഗവാനെ ശിക്ഷിക്കാൻ അവർ നിശ്ചയമായും ശങ്ക കാട്ടിയേനെ. ഇവിടെ യശോദ മാതാവിൽ നിന്ന് ഭഗവാൻ ആരാണെന്നുള്ളൊരു വസ്തുത വിസ്മരിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് തന്റെ മകനെ അല്ലെ എന്താണ് ചെയ്യുന്നത്, ഇത്രയും ആ സ്നേഹത്തോടു കൂടി എന്താ പറയാ കുറുമ്പ് കാണിക്കുമ്പോ അതിനെ ശിക്ഷിക്കാനായിട്ട് യശോദാമ്മയ്ക്ക് സാധിക്കുന്നത്. അതല്ലാതെ ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് ആർക്ക് പ്രയാസം ഉണ്ടാകും? യശോദ മാതാവ് അത് ചെയ്യാനായിട്ട് നിൽക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് യശോദ മാതാവിനെ ഭഗവാനാണെന്നുള്ളൊരു സത്യം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്, അറിയുന്നില്ല. എന്നാൽ സ്നേഹസമ്പന്നയായ യശോദയുടെ മുന്നിൽ ശിശു സഹജമായ എല്ലാ വിലാസങ്ങളും പ്രകടമാക്കാൻ ആഗ്രഹിച്ച ഭഗവാൻ അവരെ തന്റെ പദവിയെ കുറിച്ച് വിസ്മൃതയാക്കി. അപ്പൊ ഭഗവാൻ അത് ആസ്വദിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്, അവിടെ തന്റെ അമ്മയിൽ നിന്ന് ഇതെല്ലാം വിസ്മൃതയാക്കുകയാണ്, എല്ലാം മറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അമ്മയും മകനും തമ്മിലുള്ള ഈ സ്നേഹവിനിമയം തീർത്തും സ്വാഭാവികമായ രീതിയിലാണ് നിർവഹിക്കപ്പെട്ടത്. ഈ രംഗം സ്മരിച്ച കുന്തി ദേവി ആശ്ചര്യഭരിതയായി. അപ്പൊ ഈ രംഗത്തെ കുറിച്ച് സ്മരിക്കാണ് ഇവിടെ കുന്തി ദേവി. അത് ആശ്ചര്യം കൊണ്ട് പറയാണത്. അതീന്ദ്രിയമായ മാതൃപുത്ര വാത്സല്യത്തെ പ്രകീർത്തിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അവർക്കായില്ല. സർവശക്തനായ ഭഗവാനെ പോലും തന്റെ സ്നേഹഭാജനമായ ശിശുവായി നിയന്ത്രിക്കുവാൻ കഴിഞ്ഞ യശോദ മാതാവിന്റെ അദ്വിതീയമായ വാത്സല്യ പദവിയെ ചൊല്ലി അവരെ പരോക്ഷമായി സ്തുതിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ തന്റെ വാത്സല്യം കൊണ്ട് അല്ലെ, അത് യശോദ മാതാവ് തന്റെ വാത്സല്യം കൊണ്ട് ആ സർവശക്തനായിട്ടുള്ള ഭഗവാനെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അങ്ങനെ നിയന്ത്രിച്ച യശോദ മാതാവിനെ സ്തുതിക്കുകയാണ് ഇവിടെ ആര്, കുന്തി ദേവി. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിതാഹൂരജം ജാതം പുണ്യ ശ്ലോകസ്യ കീർത്തയേ യതോ പ്രിയസ്യ അന്വവായേ മലയസ്യേവ ചന്ദനം. കേചിതാഹൂരജം ജാതം പുണ്യ ശ്ലോകസ്യ കീർത്തയേ യതോ പ്രിയസ്യ അന്വവായേ മലയസ്യേവ ചന്ദനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാഹൂരജം ജാതം പുണ്യശ്ലോകസ്യ കേചിത് ചിലർ, ആഹു അഭിപ്രായപ്പെടുന്നു, അജം ജനനമില്ലാത്തവൻ, ജാതം ജനിച്ചതായി, പുണ്യശ്ലോകസ്യ മഹാധർമ്മശീലനായ രാജാവിന്റെ, കീർത്തയെ മഹാത്മ്യപ്പെടുത്തുവാനായി, യദുരാജാവിന്റെ, പ്രിയസ്യ പ്രിയപ്പെട്ട, അന്വവായെ കുലത്തിൽ, മലയസ്യ മലയാദ്രികളിൽ, ഇവ പോലെ, ചന്ദനം ചന്ദനം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അജനായ അങ്ങ് ജാതനായത് ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയതമരായ ഭക്തന്മാരിൽ ഒരവനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ടാണെന്ന് ജാതരായതെന്ന് അഭിപ്രായപ്പെടുന്നു. മലയാദ്രികളിൽ ചന്ദന വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ആവിർഭവിക്കുന്നത്. അപ്പൊ അജനായ അങ്ങ് ജാതനായത് ധർമ്മശീലരായിട്ടുള്ള രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണെന്ന്. അതായത് യദുകുലത്തില് ഭഗവാൻ അവതരിച്ചത്
അവിടെയുള്ള രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി യദുകുലം കീർത്തിപ്പെടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ ചിലർ പറയുന്നത് ഭക്തന്മാരിൽ ഒരുവനായിട്ടുള്ള യദുരാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജാതനായതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്, മലയാദ്രികളില് ചന്ദന വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ആവിർഭവിച്ചത്. അപ്പൊ മലയാദ്രികളില് എന്താണ് പറയുക, ചന്ദന വൃക്ഷങ്ങൾ അവിടെ തന്നെത്താൻ ഉണ്ടാകുന്നതാണ് ആ ചന്ദന വൃക്ഷങ്ങൾ. അവിടെ പ്രത്യേകത എന്താണ്, ചന്ദന വൃക്ഷത്തിന് നല്ല സുഗന്ധമായിരിക്കും അവിടുത്തെ ചന്ദന വൃക്ഷങ്ങൾക്ക്. അപ്പൊ അതേപോലെയാണ് യദുകുലത്തില് ഭഗവാൻ ആവിർഭവിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ആവിർഭാവം വിഭ്രമം ഉളവാക്കുന്നതാകയാൽ അജനായ ഭഗവാന്റെ ജനനത്തെ കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ അവതരിച്ചത്, ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ആവിർഭാവം വിഭ്രമം ഉളവാക്കുന്നത് കൊണ്ട് അജനായ ഭഗവാന്റെ ജനനത്തെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. താൻ സർവ സൃഷ്ടിയുടെയും സ്ഥാനവും അജനുമാണെന്നിരിക്കലും സൃഷ്ടിയുടെ അജനും സർവ സൃഷ്ടിയുടെയും അജനുമാണെന്നിരിക്കലും ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നു. ഭഗവാൻ സ്വയം ആ സത്യത്തെ സ്ഥിരീകരിക്കയാൽ അജനായ ഭഗവാന്റെ ജന്മത്തെ നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ആ സത്യം സ്വയം സ്ഥിരീകരിച്ചതാണ് ഭഗവാൻ ഭൗതിക ലോകത്തിലെ അവതരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് അതിനെ ഭഗവാന്റെ ജന്മത്തെ നിഷേധിക്കാനായിട്ട് സാധിക്കില്ല. എന്നിരിക്കലും ഭഗവാൻ എന്തുകൊണ്ട് അവതരിക്കുന്നു എന്നതിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. പക്ഷെ ഭഗവാൻ എന്തിനാണ് അവതരിച്ചത് എന്നുള്ളതിനെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇതേക്കുറിച്ച് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ധാർമ്മിക തത്വങ്ങളെ പുനഃസ്ഥാപിക്കാനും ഭക്തരെ സംരക്ഷിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും തന്റെ ആന്തരിക ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ഭക്തരെ സംരക്ഷിക്കാൻ, ദുഷ്ടരെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന്. അജന്റെ അവതാര ദൗത്യം ഇതാണ്. എന്നിരിക്കലും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിര രാജാവിനെ പ്രകീർത്തിക്കാനാണ് ഭഗവാൻ ജന്മമെടുത്തതെന്ന് പറയപ്പെടുന്നു. പിന്നെ അത് മാത്രമല്ല, വേറെന്ത് പറയുന്നുണ്ട്, ധർമ്മിഷ്ഠരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടെന്നല്ലേ. അപ്പൊ യുധിഷ്ഠിരൻ ആരാണ്? ധർമ്മപുത്രനാണ്, ധർമ്മിഷ്ഠനാണ്. അപ്പൊ അങ്ങനെയുള്ള ധർമ്മിഷ്ഠനായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്ന്, ജന്മമെടുത്തതെന്നും പറയപ്പെടുന്നു. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനെ പ്രകീർത്തിക്കാനാണെന്ന് പറയുന്നു. ലോകത്തിലെ സർവരുടെയും ക്ഷേമത്തിനായി പാണ്ഡവരുടെ രാജ്യം സ്ഥാപിക്കാൻ ഭഗവാൻ കൃഷ്ണൻ നിശ്ചയമായും ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ എന്താ ആഗ്രഹിച്ചു? പാണ്ഡവരുടെ രാജ്യം. കാരണം പാണ്ഡവരെ ചതിയിൽപ്പെടുത്തി കരുതി കൂട്ടിയിട്ടാണ് ആര് ചെയ്യുന്നത്? ദുര്യോധനാദികള് ഈ പറഞ്ഞ അവരുടെ രാജ്യം, അവർക്ക് അവകാശപ്പെട്ട രാജ്യമൊക്കെ പിടിച്ചെടുക്കുന്നത്. അങ്ങനെയുള്ള പാണ്ഡവർക്ക് ആ രാജ്യം തിരിച്ച് കൊടുക്കണമെന്ന്, സ്ഥാപിക്കണമെന്ന്, അവിടെ പാണ്ഡവരുടെ രാജ്യം സ്ഥാപിക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. ഒരു ധർമ്മിഷ്ഠനായ രാജാവ് ലോകം ഭരിക്കുമ്പോൾ ജനങ്ങൾ സന്തുഷ്ടരാണ്. അപ്പൊ ഒരു ധർമ്മിഷ്ഠനായ രാജാവാണ് ലോകം ഭരിക്കുന്നതെങ്കിൽ ജനങ്ങൾ എങ്ങനെയായിരിക്കും? സന്തുഷ്ടരായിരിക്കും. രാജാവ് ദുഷ്ടനാകുമ്പോൾ പ്രജകൾ അസന്തുഷ്ടരാകുന്നു. കലിയുഗത്തിൽ ഭൂരിപക്ഷം ഭരണാധിപന്മാരും അധാർമികരാണ്. ആകയാൽ ജനങ്ങളും സദാ അസന്തുഷ്ടരാണ്. എന്നാൽ ജനാധിപത്യത്തിൽ അധർമ്മികളായ ജനങ്ങൾ സ്വയം അവരെ ഭരിക്കേണ്ട പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ജനാധിപത്യത്തിലെ അധർമ്മികളായിട്ടുള്ള ജനങ്ങള് സ്വയം അവരെ ഭരിക്കേണ്ട പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു. ആകയാൽ അവരുടെ അസന്തുഷ്ടിക്ക് ഹേതുവായി ആരെയും പഴിക്കാൻ അവർക്കാവില്ല. നള മഹാരാജാവും മഹാധർമ്മിഷ്ഠനായ രാജാവായി സുപ്രസിദ്ധനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഭഗവാൻ കൃഷ്ണനുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ആകയാൽ ഇവിടെ പുണ്യശ്ലോകം എന്നത് ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രകീർത്തിക്കപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവിനെ കുറിക്കുന്നു. അപ്പൊ ഇവിടെ ധാർമ്മികമായിട്ടുള്ള എന്താ പറയാ രാജാക്കന്മാര്, അവരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്നും പറയുന്നുണ്ട് അല്ലെ. പക്ഷെ എന്താണ് പറഞ്ഞത്, ഒരു ധർമ്മിഷ്ഠനായ ഒരു രാജാവ് രാജ്യം ഭരിക്കുമ്പോൾ സാധാരണ ജനങ്ങൾ അവിടെയുള്ള ജനങ്ങൾ എങ്ങനെയായിരിക്കും? സന്തുഷ്ടരായിരിക്കും. പക്ഷെ രാജാവ് ധർമ്മിഷ്ഠനല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എല്ലാവരും അസന്തുഷ്ടരാകാണ് ചെയ്യുന്നത്. ഇപ്പൊ കലിയുഗത്തിൽ നമുക്കറിയാം
ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്? കലിയുഗത്തില് ജനാധിപത്യ ഭരണമാണ് നടക്കുന്നത്. അപ്പൊ അധർമ്മികളായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് അവരെ ഭരിക്കേണ്ടത് ആരെയാണെന്ന് സ്വയം തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ആർക്കും ആരെയും ഭരിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ നളമഹാരാജാവിനെ കുറിച്ച് പറയാണ് അല്ലെ. മഹാധർമ്മിഷ്ഠനായ രാജാവ്, സുപ്രസിദ്ധനായിരുന്നു. പക്ഷെ എന്താണ്, ഭഗവാനുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഭക്തനല്ലായിരുന്നു, പക്ഷെ രാജാവ് എങ്ങനെയായിരുന്നു? ധർമ്മിഷ്ഠനായിരുന്നു. അതുകൊണ്ട് ഇവിടെ പുണ്യശ്ലോകം എന്നത് ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രകീർത്തിക്കപ്പെട്ട യുധിഷ്ഠിര മഹാരാജാവിനെ കുറിക്കുന്നു. അപ്പൊ പാണ്ഡവർ അങ്ങനെയല്ലായിരുന്നു, ഭക്തന്മാരായിരുന്നു, ധർമ്മിഷ്ഠരുമായിരുന്നു. യദുകുലത്തിൽ ജന്മമെടുക്കയാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ യദുരാജാവിനെയും മഹാത്മ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ യദുകുലത്തിൽ ജന്മമെടുത്തുകൊണ്ട് ഭഗവാൻ യദുരാജാവിനെയും മഹാത്മ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്രകാരം യാദവൻ, യദുവീരൻ, യദുനന്ദനൻ എന്നിങ്ങനെയെല്ലാം കൃഷ്ണൻ അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന് യാദവൻ എന്ന് പറയുന്നുണ്ട്, യദുവീരൻ എന്ന് പറയുന്നു, യദുനന്ദനൻ എന്നൊക്കെ ഭഗവാൻ അറിയപ്പെടുന്നു. ഭഗവാൻ അത്തരം പ്രത്യർത്ഥമായ പ്രവർത്തനങ്ങളിൽ നിന്നും സദാ സ്വതന്ത്രനാണെങ്കിൽ കൂടിയും ആ പേരുകൾ ഭഗവാൻ സ്വീകരിച്ചു. മലയപർവ്വതങ്ങളിൽ വളരുന്ന ചന്ദന മരങ്ങളെ പോലെയാണ് ഭഗവാൻ. ഭഗവാൻ എങ്ങനെയാണ്? മലയപർവ്വതത്തിൽ വളരുന്ന ചന്ദന മരത്തിനെ പോലെ. കാരണം എങ്ങും എവിടെയും മരങ്ങൾക്ക് വളരാമെങ്കിൽ തന്നെയും ചന്ദന മരങ്ങൾ അധികവും മലയപർവ്വതങ്ങളിലാണ് തഴച്ചു വളരുന്നത്. അപ്പൊ ചന്ദന മരങ്ങൾ എവിടെയും വളരാം, പക്ഷെ അവിടെ തന്നെത്താനെ വളർന്നു വരുന്നതാണ് ഈ ചന്ദന മരങ്ങളെല്ലാം മലയപർവ്വതത്തില്. എന്നതിനാൽ ചന്ദന മരവും മലയപർവ്വതവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ചന്ദന മരവും മലയപർവ്വതവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം അവിടെയുള്ള ചന്ദന മലയപർവ്വതത്തിന്റെ പ്രത്യേകത തന്നെ അവിടെ എന്താണ്? അവിടെ ചന്ദന മരങ്ങളാണ്. അത് വളരെ സുഗന്ധമുള്ള ഇതാണെന്ന് പറയുന്നത് അവിടുത്തെ ചന്ദന മരത്തിന്റെ. ആകയാൽ ഭഗവാൻ സൂര്യനെ പോലെ നിത്യ അജനെങ്കിൽ തന്നെയും സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നത് പോലെ അദ്ദേഹവും ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നു. അപ്പൊ ഭഗവാൻ സൂര്യനെ പോലെ എങ്ങനെയാണ്? അജനെങ്കിൽ തന്നെയും സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നു. അതുപോലെ അദ്ദേഹം ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നു. അപ്പൊ ഭഗവാൻ സൂര്യൻ ഒരിക്കലും കിഴക്കൻ ചക്രവാളത്തിന്റെ സൂര്യൻ പുത്രനല്ലെന്നതുപോലെ ഭഗവാനും ആരുടെയും പുത്രനല്ല, അതേസമയം ഏവരുടെയും പിതാവുമാകുന്നു. ഇവിടെ നമുക്ക് സൂര്യൻ എപ്പോഴും എങ്ങനെയാണ്? കിഴക്ക് സൂര്യൻ ഉദിക്കുന്നു. അങ്ങനെ അതേപോലെ തന്നെയാണ് ഭഗവാൻ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നത്. അതായത് സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു എന്ന് പറഞ്ഞാലും ഒരിക്കലും സൂര്യൻ സൂര്യൻ പുത്രനല്ല എന്നതുപോലെ കിഴക്കൻ ചക്രവാളത്തിന്റെ പുത്രനല്ല സൂര്യൻ. അതേപോലെ തന്നെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തില് അവതരിക്കുന്നു എന്നുണ്ട്. ഭഗവാൻ ഇതാണ് എല്ലാവരുടെയും പിതാവാണെന്ന് പറയാം. അല്ലാണ്ട് ഭൗതിക ലോകത്തിലെ എന്താ പറയാ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഭൗതിക ലോകത്തില് സ്വാധീനിക്കപ്പെടുന്നില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഇതിനെല്ലാത്തിനും അധിപനാണ്. ഭഗവാൻ എല്ലാത്തിന്റെയും പിതാവാണെന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഇപ്രകാരമാണ് സൂര്യൻ കിഴക്കുന്ന് ഉദിക്കുകയാണെങ്കിലും സൂര്യൻ എന്തല്ല? ആ സൂര്യൻ അവിടുത്തെ കിഴക്കൻ ചക്രവാളത്തിന്റെ പുത്രനല്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ അവിടെ അവതരിക്കുന്നു എന്ന് മാത്രമല്ലോ, ഭഗവാന് പക്ഷെ ഈ ഭൗതിക ലോകവുമായിട്ട് അല്ലാതെ ബന്ധമില്ല. ഭഗവാനാണ് ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ എന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु प्रमानंदे। हरि हरि बोल। हरे कृष्ण माताजी, हरे कृष्ण माताजी, हरे कृष्ण माताजी, माताजी, प्रणाम माताजी, प्रणाम माताजी। इನ್ನು उषा माताजी प्रणाम माताजी। हरे कृष्ण।